ഫ്രാൻസ് മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ കാറിന്റെ ടയർ ചേഞ്ച് ചെയ്യാനുള്ളതാണ്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് ടയറിനെക്കുറിച്ച് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായും നല്ലൊരു രീതിയിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ കണ്ട് എന്തെങ്കിലും ഫോൾട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസുകൾക്കായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതായാലും ടയർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നുള്ളത് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തെടുത്ത് നോക്കാം. മെയിനായിട്ടുള്ള ടയർ, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് വീൽ സ്പാൻഡർ, പിന്നെ ജാക്കി, പിന്നെ ഉള്ളത് ജാക്കി പൊന്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലിവറാണ്. ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ പുറത്തെടുത്ത് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ സാധനമൊക്കെ റെഡിയാണ്, പുറത്തെടുത്ത് വെച്ചു. ടയർ, അതുപോലെ വീൽ സ്പാൻഡർ, ജാക്കി, ലിവർ. നമുക്ക് ആദ്യം ഈ ജാക്കി ഒന്ന് വണ്ടിക്ക് കൊള്ളിച്ച് നോക്കണം. അതിനുശേഷം നമ്മുടെ ഈ അഞ്ച് വീൽ നട്ട്, ഈ ടയറിന് അഞ്ച് വീൽ നട്ടാണ് വരുന്നത്. ഈ വീൽ നട്ട് കുറച്ച് ലൂസാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ജാക്കി മുഴുവനായിട്ട് പൊന്തിക്കാം. അപ്പോൾ നമ്മൾ ജാക്കി വെച്ച് വണ്ടി പൊന്തിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ അഞ്ച് വീൽ നട്ടും കുറച്ച് ലൂസ് ചെയ്ത് വെക്കണം വണ്ടി പൊന്തിക്കുന്നതിന് മുമ്പ്. കാരണം നമ്മൾ ജാക്കി വെച്ച് വണ്ടി പൊന്തിച്ചതിന് ശേഷമാണ് വീൽ നട്ട് അയക്കാൻ നോക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അയക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ജാക്കിയിൽ നിന്നും വണ്ടി സ്ലിപ്പായി താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. അത് കാരണമാണ് നമ്മൾ വണ്ടി പൊന്തിക്കുന്നതിന് മുമ്പ് ഈ അഞ്ച് വീൽ നട്ട് കുറച്ച് ലൂസ് ചെയ്ത് നോക്കുക. നമുക്ക് ഏതായാലും അഞ്ച് വീൽ നട്ട് ഞാൻ കുറച്ച് ലൂസ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ജാക്കി, പിന്നെ ജാക്കി മുഴുവനായിട്ടും പൊന്തിക്കുക. മുഴുവനായിട്ടല്ല, നമുക്ക് ഒരു നാലിഞ്ചോ ഒരു അഞ്ചിഞ്ചോ നമുക്ക് പൊന്തിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വണ്ടി നമ്മളെ ജാക്കി വെച്ച് പൊന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഇട്ടണം നോക്കുക. അതുപോലെ തന്നെ വണ്ടി ഗിയറിലും ഇട്ട് നോക്കുക. അതിനുശേഷം മാത്രം നമ്മൾ ജാക്കി വെച്ച് വണ്ടി പൊന്തിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടി പൊന്തിക്കാം. ഈ ജാക്കിക്ക് ഇവിടെ ഒരു ഹോളുണ്ട്, അതിലേക്ക് നമ്മുടെ ലിവർ ഇട്ടതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി, വണ്ടി പൊന്തിക്കോളും. ഈ ഒരു ഐറ്റിൽ നമുക്ക് പിന്നെ വണ്ടി പൊന്തിച്ചാൽ മതി. അതുപോലെ തന്നെ ജാക്കി വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ഇതാണ് നമ്മുടെ റണ്ണിങ് ബോർഡ് എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഏരിയയിലാണ് ഞാൻ ജാക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ചേസിലോ നമുക്ക് ജാക്കി കൊടുക്കാൻ പറ്റും സ്ലിപ്പാകാത്ത രീതിയിൽ. അതുപോലെ തന്നെ നിങ്ങൾ ജാക്കി വെച്ച് വണ്ടി പൊന്തിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ റോഡിൽ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് ഏതെങ്കിലും നല്ല ഉറപ്പുള്ള സ്ഥലത്ത് വെച്ച് നിങ്ങൾ വണ്ടി പൊന്തിക്കാൻ നോക്കുക. ഇൻകേസ് നിങ്ങൾ മണലിൽ വെച്ചിട്ടാണ് വണ്ടി പൊന്തിക്കാൻ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജാക്കി പിന്നെ മണലിലേക്ക് താഴ്ന്നു പോകും. അപ്പോൾ നമുക്കിനി ഈ വീൽ നട്ട് അയച്ചെടുക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഡ്രമ്മ്. പിന്നെ ഈ അഞ്ച് ബോൾട്ടിലാണ് നമ്മളെ ടയർ നിൽക്കുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം രണ്ടു ദിവസം മുമ്പ് എൻ്റെ വണ്ടിയുടെ ടയറൊന്ന് പഞ്ചറായി. അപ്പോൾ അങ്ങനെ ടയർ മാറ്റുന്ന ടൈമാണ് ഞാൻ വിചാരിച്ചത്. ഏതായാലും ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് പഞ്ചറടച്ച സ്ഥലം. എൻ്റെ ഈ ടയർ ട്യൂബ്ലെസ് ആണ്, അപ്പോൾ അത് കാരണമാണ് ഈ ഒരു സ്റ്റൈലിൽ പഞ്ചർ അടക്കുന്നത്. ട്യൂബ്ലെസ് ടയറൊക്കെ ഇങ്ങനെയാണ് പഞ്ചർ അടക്കൽ. ഒരു കയറ് ഒരു കയർ ഒരു എന്താ പറയുക ഒരു ഗമ്മിലെ ഒരു കയറാണ്, അത് സൂചിയിലിട്ടിട്ട് എവിടെയാണോ ഹോൾസുള്ളത് അവിടത്തേക്ക് പ്രസ് ചെയ്ത് ഇറക്കലാണ്. ഇങ്ങനെയാണ് ട്യൂബ്ലെസ് ടയറ് പഞ്ചർ അടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാണുന്നതാണ് നമ്മുടെ ബ്രേക്കിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഡ്രമ്മിൻ്റെ ഒന്നിച്ച് വരുന്ന ഈ ഡിസ്ക് പ്ലേറ്റ്, അതുപോലെ തന്നെ ഇതാണ് കാലിപ്പർ. പിന്നെ ഈ കാലിപ്പറിൽ രണ്ട് പാഡ് വരുന്നുണ്ട്, ഒന്ന് ഈ സൈഡിലും ഒന്ന് അപ്പുറത്തെ സൈഡിലും.
അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ ഓയിൽ പാസ് ചെയ്യുന്ന പൈപ്പാണ് ഈ കാണുന്നത്, ഈ കാലിപ്പറിലോട്ടേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടീൻ്റെ അകത്ത് നിന്ന് ബ്രേക്കിൽ കാല് വെക്കുമ്പോൾ ആ ഒരു പ്രഷർ, പിന്നെ ആ ഒരു ഓയിൽ പ്രഷർ, ഈ ഓയിൽ പ്രഷർ ഇതിലേക്ക് ഈ കാലിപ്പറിലോട്ടേക്ക് വന്ന് ഈ കാലിപ്പർ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഒരു പിസ്റ്റൺ ഉണ്ട്. ആ പിസ്റ്റൺ ഈ പാഡിനെ, ആ പിസ്റ്റൺ വർക്കാവും, ആ പിസ്റ്റൺ ഈ പാഡിനെ പ്രസ് ചെയ്യും. ഈ രണ്ട് പാഡിനും പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ പാഡ് ചെയ്യുന്നത് നമ്മുടെ ഈ പ്ലേറ്റിനെ പിടിക്കും, ഈ പ്ലേറ്റിനെ പിടിക്കും. ആ ഒരു സമയത്താണ് നമ്മുടെ വണ്ടി സ്റ്റോപ്പാകുന്നത്. ഈ ഒരു വർക്കാണ് നമ്മുടെ ബ്രേക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ടയർ ഇനി തിരിച്ചിടാം. നമുക്ക് ആദ്യം ഈ അഞ്ച് നട്ടൊന്ന് മനസ്സിൽ നോക്കി വെക്കാം, എന്നിട്ട് അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ബോൾട്ടും നോക്കാം. അതിന് ശേഷം ജസ്റ്റ് ഇവിടെ കൊണ്ടു നോക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊള്ളിച്ചതിന് ശേഷം നമ്മുടെ ബോൾട്ട് നട്ട് ഓരോന്നായിട്ട് ഇടാം. ഫസ്റ്റിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ജാക്ക് വെച്ച് വണ്ടി പൊന്തിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ അഞ്ച് വീലിനിട്ട് ലൂസാക്കണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ ടയർ ഇട്ടതിന് ശേഷവും നമ്മുടെ വണ്ടി ജാക്കിയിലാണ് ഉള്ളത്, അതുകൊണ്ട് വീൽ സ്പാനറോട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് പിടിക്കുക. അതിനുശേഷം വണ്ടി വീൽ ജാക്കിയിൽ നിന്നും താഴേക്ക് ഇറക്കിയതിന് ശേഷം നമുക്ക് ഫുൾ ടൈറ്റ് പിടിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോനെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.